Hello guys. We are EUROSTAR train. EUROSTAR is a train. By train, we are European countries like the service and EUROSTAR. EUROSTAR is reward countries. France is reward stops. Netherlands, Amsterdam, Rotterdam, Brussels, Belgium, and other places like trains go on. We Indian passport and we hold it. Information about visa and Shenzhen visa. We have already visa. We visa. In case you wish to go to Kalon or to the Dairy Till and ticketed there, and upon number Nottingham in the St. Pancras Station Lake, we have done France Lake, born, Paris Lake, born, and everybody. I'm going to process the train. We have a ticket checking out, and we have a counter wooden and a phone. We have a ticket to check in, check it out to the Garam and everybody. Ticket like a city, which I think it's an Okata Park, everybody, and look for a Gary Canadian. I'm going to long queue. There is a long queue, a station. International. It's a good place. Now, we have to go to the 1 hour. Passportum, number BRP Matra Madianan or BRP Matram Pora, Namuk Idumanum, Shenzhen Visa Manum, a little Paris Lake of Visa, Namal Edicano. By end of Pygatina, in him altered a visa on there, already on there and expired leather, other April or Londa, other wound and Jachu and Agra Jachu already card on doctor, already presently working on it, father want to care on it, a little pet to and a little thank Ashu or a cage. Apa dah alam baik pun. Kalau kita baru nuut, nanti macam visa bayarnam. Kalau kita kurang information kita nuut, kita visa edukada bawa, visa edukada bawa. Macam visa bayarnam. Ada doubt yang kondo ada. Visa edukada kita bawa, baca tidak. Kalau France ni bawa ni, lepas bawa ni, EUROSTAR ane gilam visa edte betul. Kadah ni macam apa? Kalau yang kita body ane nikio ana. Body ane nikio, pas nallah terakam, nallah terakam orang. Nengal pergi orang ni. Orang kaya orang boleh terakam. Mula ya, kuda kepala dah ni terakam. We have a train. Mask illada pattadilla nammal body am povana platform lekulla escalator kaaramendi povana adu kanda serikum parna oru immigration oru airport setup ana kato illada oru ivadha ella egadesha idhe pole standard aanu pakshe ennal ichirum kuda nalla rasam undu kanda. Coach number 5, seat number 33, 34 on coach number 5. Single door, single door. We have to door. We have to door. Coach 5. Boarding EUROSTAR. Finally. Boarding announcement. Dah tu kaki kan orang satu tu orang sendal, nari yang lalu portu nampak ni dekat. Dah tu korup dia, ini luggage pun nampak ni, kanak kanak pun ada. Flight pun nampak itu luggage, berita dah luggage, custom board luggage dekat. Angkara tu bersih malu dekat, tapi pula dekat ni, dia tu lalu custom, ceri itu, sandwich, tu ada tu pun ada. Terus lalu, so orang lalu katanya sih nallah satu pun, so business class, poli anak orang. Mungkin upgrade ya. Business class itu tidak, itu ada di bawah. Icium gula spesies ayam itu, hangat setiap orang. Ini kalau kerja yang beri pun, gula ini ada na kitchen op, pantry level orang dah nongkrong. Food dekat ikan orang nanti kita alpi rada berkali kali kerana orang. Ya, then we'll keep you updated.
ഇതാണ് ഇതിൻ്റെ പാൻട്രി കേട്ടോ, നല്ല സൂപ്പർ പാൻട്രിയാണ് യൂറോസ്റ്റാർ പാൻട്രി. കാപ്പി അടിച്ചിട്ട് പോവാം. ടി ഹാവ് കോഫി? ടി ഹാവ് കോഫി? ഓക്കെ, അറ്റ് വാട്ട് ടൈം യു ഓപ്പൺ? ഓക്കെ ഓക്കെ, താങ്ക് യു. Yeah, no problem. Thank you. അപ്പം അവര് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് കോഫി തരത്തോളം നമ്മൾ ഇതിന്റെ മെനു കാർഡ് അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പം നമ്മൾ ഡിപ്പാർച്ചറിന് ശേഷം മാത്രമേ ഉള്ളൂ കോഫി ഉള്ളൂ കേട്ടോ. എന്റെ ഒരു ഫസ്റ്റ് ക്ലാസ് അല്ലാത്ത പോലെ ഒരു സുഖം. ട്രെയിൻ്റെ അത് കാണാം. നമ്മൾ ട്രെയിനിൽ പോകുമ്പോൾ ഇതിൻ്റെ അത് കൂടെ ഒരുപാട് ഡീറ്റെയിൽസ് കൊടുക്കുന്നുണ്ട്. നമ്മളിപ്പോൾ ടാപ്പ് ചെയ്ത ഒരു അണ്ടർഗ്രൗണ്ട്, അതായത് ഒരു ടണലിൽ കൂടിയാണ് കടന്നു പോകുന്നത്. അതിൻ്റെ നീളം ഇപ്പം രണ്ട് ഫ്രാൻസും യുകെയും ബിറ്റ്വീൻ ഉള്ള ടണലാണ്. പിന്നെ അവരുടെ റെക്കോർഡ് വേഗം 334.7 km പെർ അവറാണ് ഏറ്റവും കൂടുതൽ സ്പീഡിൽ സഞ്ചരിച്ചിരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ നമ്മളിപ്പം പാസ് ചെയ്യുന്ന ഇപ്പം നമ്മൾ ട്രാവൽ ചെയ്യുന്ന വേഗതയും ഇപ്പം കാണിക്കും. 210 തോന്നും അങ്ങനെ കണ്ടാണ് ഞാൻ കേട്ടത്. അതാണ് 96 km/h ആണ് ഇപ്പം നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ജാച്ചിനൊരു സർപ്രൈസ് തരാൻ പോവാണ്. ജാച്ചിനൊരു സർപ്രൈസ് കേട്ടോ. ഞെട്ടത്തില്ല, സർപ്രൈസ് തന്നെ ഞെട്ടത്തില്ലെന്ന്. എന്തോ ചെയ്യാണ്, ഞാനിങ്ങനെ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് ഇരിക്കുവായിരുന്നു. പിങ്ക് കളർ ഐഫോൺ 13 mini. ഞാന് ബർത്ത്ഡേക്ക് മേടിച്ചാണ്, പക്ഷെ എനിക്ക് പോകാൻ പറ്റില്ല. എന്നിട്ട് അത് വെച്ചോണ്ടിരുന്നു ഈ നിമിഷം വരെ. വിളിച്ചാ സന്തോഷമായി. അപ്പോൾ നമ്മളിങ്ങനെ എത്തി, പാരീസിൽ ലാൻഡ് ചെയ്തു. ഈ ഇതിൻ്റെ പേര് കറക്റ്റായിട്ട് എന്തോ ഒരു നോർഡ് എന്ന് പറഞ്ഞ സ്റ്റേഷൻ, പക്ഷേ ഇതിൻ്റെ പേര് കറക്റ്റായിട്ട് എനിക്ക് പ്രൊണൗൺസ് ചെയ്യാൻ അറിയാൻ പാടില്ല. എന്താ ആൾക്കാരെല്ലാം ഇറങ്ങി പോകുന്ന സീനാണ് കേട്ടോ. നമുക്ക് നോക്കാം. ഇനിയിപ്പോൾ ഇതിൻ്റെ അടുത്ത് തന്നെയാണ് ഈ വോക്കബിൾ ഡിസ്റ്റൻസിലെങ്ങാണ്ടാണ് ഹോട്ടൽ എന്നാണ് പറയുന്നത്. നമുക്ക് നോക്കാം. ആ ഇതാണ് അതിൻ്റെ പേര്, പാരീസ് ഗേർ ഡു നോർഡ്. അത് വേറെ വല്ല രീതിയിലുമായിരിക്കും പ്രൊണൗൺസ് ചെയ്യുന്നത്, നമുക്കറിയില്ല. എക്സിറ്റ് അടിച്ചു. അതൊക്കെ അതാണ് ഇതാണ് വന്ന ട്രെയിൻ. എക്സിറ്റ് അടിച്ച് ഞങ്ങൾ പുറത്ത് ഇങ്ങോട്ട് ഇറങ്ങുന്നതേ ഉള്ളൂ. ഇവിടെ നമുക്ക് ഹോട്ടലിലേക്ക് കുറച്ച് ദൂരം നടക്കാനുണ്ട്, അതായത് ഒരു 10-20 minutes നടക്കാനുണ്ടെന്നാണ് തോന്നുന്നത്. നമ്മുടെ ട്രെയിൻ സ്റ്റേഷനിൽ നിന്ന് പുറത്തോട്ട് ഇറങ്ങുകയാണ്. അടിപൊളി, അടിപൊളിയല്ലേ അയച്ചു. ഏ ആ യുകെയുടെ വേറൊരു ഭാഗം, പക്ഷേ ഇത് വേറൊരു വേർഷൻ, ലണ്ടൻ്റെ വേറൊരു വേർഷൻ, പക്ഷെ വേറൊരു ഡിസൈനും കാര്യങ്ങളും ഒക്കെ ആയിട്ട് അങ്ങനെ ഒരു സെറ്റപ്പാണ്. കൊള്ളാം, ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു സ്ഥലം. ഫസ്റ്റ് ഇംപ്രഷൻ ഈസ് വെരി ഗുഡ്. ഞങ്ങളുടെ ഹോട്ടല് ഇവിടുന്ന് കുറച്ച് ദൂരം പോകാനുണ്ട്, നടക്കാൻ. ഞാൻ പറഞ്ഞ പോലെ 10-20 minutes നടക്കാനുണ്ട്. നടന്ന് നോക്കട്ടെ. ബാ, നല്ല നല്ല ആക്റ്റീവായിട്ടുണ്ടല്ലോ. എല്ലാവരും മാസ്ക് വെച്ചിട്ടാണെങ്കിലും അല്ലേ, എല്ലാവരും മാസ്ക് കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. എന്നാലും നല്ല തിരക്കാണ്, നല്ല തിരക്കുള്ള സ്ഥലം. നമ്മുടെ ലണ്ടൻ തന്നെ കേട്ടോ. ഒരു എല്ലാ യൂറോപ്പിൻ്റെ സിറ്റി ഇതുപോലാണ്. എന്താ ഇതാണ് നല്ല അടിപൊളി സ്റ്റേഷനാണ്, നല്ല വലിയ ബിൽഡിങ്ങും കാര്യങ്ങളും. ഇഷ്ടംപോലെ റെസ്റ്റോറൻ്റ്, റെസ്റ്റോറൻ്റിൻ്റെ പെരുന്നാളാണ്. അടിപൊളിയല്ലേ. ആ ഇവിടെയാണ് ഞങ്ങൾ റൂം എടുത്തത്. ഇതിൻ്റെ പേര് പറഞ്ഞാൽ
ഗേർ ഉണ്ടാ കാണുന്ന പേരാണ്, ഗേ ദേ ലെസ്റ്റോ, അത് വായിക്കുന്നത് എന്തോ അങ്ങനെയാണ് വായിക്കുന്നത് കേട്ടോ. ഞങ്ങൾ ഇത് മെട്രോ സ്റ്റേഷനാണ്, ഇത് ബസ് സ്റ്റേഷൻ കൂടാണ്. അപ്പോൾ നമുക്ക് ഭയങ്കരമായിട്ടുള്ള ആക്സസിബിലിറ്റി, എല്ലായിടത്തോട്ടുള്ള ആക്സസ് ഉള്ള സ്ഥലമാണ്. കറക്റ്റായിട്ട് മാപ്പൊക്കെ നോക്കി പോകാൻ പഠിച്ചുണ്ടല്ലോ, നമുക്ക് പെട്ടെന്ന് പരിപാടികൾ നടക്കും. ഞങ്ങളിപ്പം ഈഫൽ ടവറും ക്രൂസിങ്ങും ഒക്കെ കഴിഞ്ഞ് നേരെ ഇവിടെ വന്ന് ലാൻഡ് ചെയ്ത് എളുപ്പമാണ് വന്ന് ലാൻഡ് ചെയ്യുന്നത്. അപ്പം അത്യാവശ്യം ഒരു ബോധം ഉണ്ടെങ്കിലല്ലേ നമുക്ക് ചെയ്യാൻ പറ്റും. പിന്നെ ഈ ബസ്സിൻ്റെ അകത്തേക്കെന്ന് പറഞ്ഞാൽ നമ്മൾ ടിക്കറ്റ് നേരത്തെ എടുക്കണം. ഒരു ആപ്ലിക്കേഷൻ വെച്ചിട്ടുണ്ട്, ഇതിൻ്റെ ഇല്ലേ ഫ്രാൻസ് മൊബിലിറ്റീസ് എന്നൊക്കെ കണ്ട് പറഞ്ഞൊരു ഇതിൻ്റെ അകത്തുനിന്ന് ടിക്കറ്റ് ഒക്കെ എടുക്കണം. പക്ഷേ അത് മൊബൈൽ ആക്റ്റീവ് ആയില്ല, അതുകൊണ്ട് ഞങ്ങൾക്ക് രാവിലെ ഒരു ഇച്ചിരി ബുദ്ധിമുട്ട് വന്നായിരുന്നു. പക്ഷേ ഞങ്ങൾ മെട്രോ സ്റ്റേഷനിൽ പോയിട്ട് മെട്രോ സ്റ്റേഷനിൽ നിന്ന് ഞങ്ങൾ ടിക്കറ്റ് എടുത്ത് ആ ടിക്കറ്റിൻ്റെ അകത്തെല്ലാം വർക്ക് ചെയ്യും. അതൊരു ടിക്കറ്റ് ഉണ്ട്, ഒരു പാരീസ് ഹോൾ ഡേ ട്രിപ്പ് എന്ന് പറഞ്ഞൊരു 10 യൂറോ ആകും ഒരെണ്ണത്തിന്. അപ്പോൾ നമുക്ക് ഇതിനെ ഇഷ്ടം പോലെ മെട്രോയും സോൺ 1 സോൺ 2 എല്ലാം യാത്ര ചെയ്യാം. ഞങ്ങളിപ്പോൾ നമ്മൾ റോഡ് ക്രോസ് ചെയ്ത് പോകും നമ്മുടെ ഹോട്ടലിലേക്കാണ്. വളരെ അടുത്താട്ടോ, ഫുഡും കണ്ടോ നിങ്ങളെല്ലാം കാണാം, റെസ്റ്റോറൻറ്റുകളും